പദ്ധതി ഇത് എന്തിനു വേണ്ടിയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്? ഈ പദ്ധതിയുടെ മെറിറ്റ് എന്താ? ഈ പദ്ധതി ഇടതുപക്ഷ സർക്കാർ അവതരിപ്പിച്ച സമയത്ത് തന്നെ ബിജെപിയും യുവമോർച്ചയും യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചതാണ്. ഇത് കേരളത്തിന് വേണ്ട പദ്ധതിയല്ല, ഇത് അശാസ്ത്രീയമായിട്ടുള്ള പദ്ധതിയാണ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഭൂവിസ്തൃതിയുടെ കാര്യത്തിൽ ഏറ്റവും പരിമിതമായ ഭൂവിസ്തൃതിയുള്ള കേരളം പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്ത് ആ കേരളത്തെ നിറുകെ പിളർന്നുകൊണ്ടുള്ള ഈ പദ്ധതി ഇത് ഈ സംസ്ഥാനത്തിന് ചേർന്നതല്ല. ഈ പദ്ധതിയെ പറ്റി കൃത്യമായ പഠനങ്ങൾ നടന്നിട്ടില്ല, സാമൂഹിക ആഘാത പഠനങ്ങൾ നടന്നിട്ടില്ല, പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ കൃത്യമായിട്ട് നടത്തിയിട്ടില്ല. എങ്ങനെയാ ഈ പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്? കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 10% വരും ഇതിനു വേണ്ടി നീക്കിയിരിക്കേണ്ട തുക. പിണറായി വിജയൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത് 93,000 കോടി രൂപ എന്നാണ്. പക്ഷെ വിദഗ്ധന്മാർ പറയുന്നു 5 വർഷമെങ്കിലും എടുക്കുമ്പോഴും ഈ പദ്ധതി നടപ്പിലാക്കാൻ. 5 വർഷം കൊണ്ട് 2 ലക്ഷം കോടിയിലധികം രൂപ വേണം ഈ പദ്ധതി നടപ്പിലാക്കാൻ. മിസ്റ്റർ പിണറായി വിജയൻ, അങ്ങ് എവിടെ നിന്നാണ് ഈ ഫണ്ട് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നത്? എവിടെ നിന്ന് കിട്ടുമെന്നാണ് നിങ്ങളുടെ ഉപദേശകന്മാർ നിങ്ങളെ ഉപദേശിച്ചിരിക്കുന്നത്? എല്ലാത്തിനും ഉപദേശകന്മാരുണ്ടല്ലോ. ഈ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ഇത്രയും ഭീമാകാരമായ ഫണ്ട് എവിടെ നിന്നാണ് ഈ സംസ്ഥാന സർക്കാർ കണ്ടെത്തുക? ഇന്നലെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി കെ.എം. ബാലഗോപാൽ പറഞ്ഞത് കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് പെട്രോൾ വില കേന്ദ്ര സർക്കാർ എക്സൈസ് നികുതി കുറച്ചപ്പോ 5 രൂപയും 10 രൂപയും കുറച്ചപ്പോ ഒരു നയാ പൈസ പോലും കുറക്കാൻ കേരളത്തിന് സാധ്യമല്ല. കേന്ദ്ര സർക്കാർ കുറച്ചപ്പോ കേരളത്തിലും കുറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ കുറച്ചിട്ടുണ്ട് എന്നാണ് ഇന്നലെ കെ.എം. ബാലഗോപാൽ പറഞ്ഞത്. അതെങ്ങനെയാണ് എന്ന് കേരളത്തിലെ ഒരാൾക്കും മനസ്സിലായിട്ടില്ല. അത് കണ്ടുപിടിച്ച കെ.എം. ബാലഗോപാലിന് പ്രത്യേക അവാർഡ് എന്തെങ്കിലും കൊടുക്കണം. കണക്കിന് ഒരു പുതിയ സിദ്ധാന്തം തന്നെയാണ് കെ.എം. ഗോപാൽ കണ്ടെത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കുറച്ചപ്പോ കേരളവും കുറച്ചിട്ടുണ്ട് പോലും. അപ്പോ ഇത്തരത്തിൽ സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളം എങ്ങനെയാണ് ഈ ഫണ്ട് കണ്ടെത്തുക? പറഞ്ഞത് കേന്ദ്ര സർക്കാർ ഈടുന്ന എന്താണ് ഗ്യാരണ്ടി നിൽക്കണം പോലും. കേന്ദ്ര സർക്കാരുടെ ഗ്യാരണ്ടിയിൽ വായ്പ വാങ്ങിക്കാമെന്നാണ് ഈ പിണറായി സർക്കാർ കണക്ക് കൂട്ടിയിരിക്കുന്നത്. പക്ഷേ മിസ്റ്റർ പിണറായി വിജയൻ, മിസ്റ്റർ കെ.എം. ബാലഗോപാൽ അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ സെക്യൂരിറ്റിയിൽ കടമെടുക്കാമെന്ന ഒരു സ്വപ്നം അത് നിങ്ങൾ ദിവാസ്വപ്നമാണ്, അത് നടക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ ഉണ്ടായപ്പോ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തകന്മാർ ശ്രീ നിജിൻ മാസ്റ്ററും അതുപോലെ ടി ഇസ്മായിൽ സാഹിബും ഒക്കെ നിരവധി തവണ ബിജെപിയുടെ ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ ഞങ്ങളെ കണ്ട സമയത്ത് ഈ വിവരം ബഹുമാനപ്പെട്ട കേന്ദ്ര മന്ത്രിയായിട്ടുള്ള ശ്രീ വി മുരളീധരൻജിയെ ധരിപ്പിച്ചു. ഇവിടുത്തെ ആശങ്കകൾ അദ്ദേഹത്തെ അറിയിച്ചു. ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതി കേരളത്തിൽ നിന്നുള്ള ബിജെപിയുടെ ഭാഗത്തു നിന്ന് ശ്രീമാൻ കെ സുരേന്ദ്രൻജി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് ഈ പദ്ധതിക്ക് ശക്തമായ വിയോജനക്കുറിപ്പ് ബിജെപി അത് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് ആ സമയത്ത് തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. യുവമോർച്ച 2020 ഒക്ടോബർ മാസത്തിൽ കോഴിക്കോട് ഞങ്ങൾ ഒരു പത്രസമ്മേളനം നടത്തി. ഒക്ടോബർ 24-ാം തീയതി ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായിട്ട് യുവമോർച്ച പറഞ്ഞത് ജോൺ ബ്രിട്ടാസ് അന്ന് പിണറായി വിജയന്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്നു. ആ ജോൺ ബ്രിട്ടാസിന്റെ ഭാര്യയായിരുന്നു സിൽവർ ലൈൻ പദ്ധതിയുടെ തലപ്പത്ത് അതിന്റെ പ്രധാന ചുമതലയിൽ വന്നത്. ജോൺ ബ്രിട്ടാസിന്റെ ഭാര്യയെ ഡെപ്യൂട്ടേഷനിൽ ഇത്തരത്തിൽ നിയമിച്ചത് അത് വലിയ തട്ടിപ്പ് നടത്താനാണ്. ലാവ്ലിൻ മോഡൽ തട്ടിപ്പ്. ഈ സിൽവർ ലൈൻ പദ്ധതി എന്ന് പറയുന്നത് പിണറായി സർക്കാരിന് മറ്റൊരു ലാവ്ലിൻ മോഡൽ തട്ടിപ്പ് നടത്താൻ വേണ്ടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നിവിടെ നടക്കുന്ന സമരം അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പദ്ധതിയുടെ പേരിൽ കുടിയിറക്കപ്പെടുന്നത്. നൂറുകണക്കിന് ആരാധനാലയങ്ങളാണ് പൊളിച്ചു മാറ്റപ്പെടുന്നത്. നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇല്ലാതാകാൻ പോകുന്നത്. നമ്മുടെ നാട്ടിന്റെ ജൈവ കലവറകൾ, നമ്മുടെ സർപ്പക്കാവുകൾ, നമ്മുടെ തണ്ണീർത്തടങ്ങൾ, നമ്മുടെ വയലുകൾ എല്ലാം ഇല്ലാതാകാൻ പോവുകയാണ്. കേരളത്തെ തീരദേശ പാത കടന്നു പോകുന്നുണ്ട്, റെയിൽവേ കടന്നു പോകുന്നുണ്ട്. അതിന്റെ ഇപ്പുറത്ത്
നാഷണൽ ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഇതിനൊക്കെ സമാന്തരമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പാതയെ പറ്റിയിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 8 മീറ്റർ ഉയരത്തിലാണ് പോലും ഈ പാതയ്ക്ക് ഇരുവശവും കെട്ടി ഉയർത്തുക. 8 മീറ്റർ ഉയരത്തിലുള്ള ഒരു മതിലുണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കണം, കേരളത്തെ പൂർണ്ണമായും രണ്ടായി പകുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതുപോലുള്ള ചില പദ്ധതികളൊക്കെ വന്നപ്പോ, ഇത്രയൊന്നും പ്രശ്നങ്ങളില്ലാത്ത പദ്ധതികൾ വന്നപ്പോ അതിനെതിരായിട്ട് സമരം ചെയ്തവരായിരുന്നു CPM-കാര്. എന്താ ഇത്തരത്തിൽ കേരളത്തെ രണ്ടായി പകുത്തു മാറ്റിക്കൊണ്ട് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന അപരിഷ്കൃതമായിട്ടുള്ള പദ്ധതി, ആ പദ്ധതിക്കെതിരെ സംസാരിക്കാൻ എന്താ ഇപ്പൊ തയ്യാറാകാത്തത്? മഹാരാജാസ് കോളേജ് പുതിയ ക്യാമ്പസിലേക്ക്, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ ക്യാമ്പസിലേക്ക് മഹാരാജാസ് കോളേജ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. +1, +2 കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ്, BA ഇംഗ്ലീഷ്, പൊളിറ്റിക്സ്, സോഷ്യോളജി, എക്കണോമിക്സ്, മലയാളം, BBA, BCA, BCom കോർപ്പറേഷൻ, BCom ഫിനാൻസ് ആൻഡ് ഡിഗ്രി ആഡ് ഓൺ കോഴ്സ് ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ്, MA ഇംഗ്ലീഷ്, പൊളിറ്റിക്സ്, സോഷ്യോളജി, എക്കണോമിക്സ്, മലയാളം, MCom ഫിനാൻസ്. എല്ലാ ഡിഗ്രി കോഴ്സുകളോടൊപ്പവും PSC കോച്ചിംഗ് സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ 6 മാസം കൊണ്ട് +2 പാസ്സാകാം. മണി ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയ പ്രത്യേക ബാച്ച്. +1, +2 കൊമേഴ്സിന് ട്യൂഷൻ ലഭ്യമാണ്. വിദ്യാർത്ഥികൾക്കായി കോളേജ്, ജില്ലാ, സംസ്ഥാനതല കലാകായിക മത്സരങ്ങൾ, ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. മഹാരാജാസ് കോളേജ് ഓപ്പോസിറ്റ് ഹെഡ് പോസ്റ്റ് ഓഫീസ്, എടോടി, വടകര ആൻഡ് പച്ചക്കറിമുക്ക്, തിരുവള്ളൂർ റോഡ്, വടകര.